അകത്തെ സ്പേസ് കൂടാൻ വേണ്ടിയാണ് ഈ ഡോർ ഇങ്ങോട്ട് പുറത്തേക്ക് വെച്ചിട്ടുള്ളത്. ഇങ്ങനെ പുറത്തേക്ക് വെക്കുമ്പോഴേ ആദ്യം ഞങ്ങൾ വിചാരിച്ചിരുന്നതാണ് ഇവിടെ ഒരു വെൽക്കം പ്ലാന്റ് സെറ്റ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ വെൽക്കം പ്ലാന്റ് ആയിട്ട് ഞാൻ സെറ്റ് ചെയ്യുന്നത് ഫിലോഡൻഡ്രൻ ആണ്. ഫിലോഡൻഡ്രൻ, ഡാർക്ക് ഫിലോഡൻഡ്രൻ ആണ് ഇവിടെ ഫിറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന ഒരു ചട്ടി ഒക്കെ, മണ്ണും വളമൊക്കെ നിറച്ചിട്ടുണ്ടായിരുന്ന ചട്ടിയാണ്. ആ ചട്ടിയിലേക്കാണ് ഈ ഫിലോഡൻഡ്രൻ ഞാനിവിടെ കുറേ ആയിട്ട് ഇതിൽ ഫിറ്റ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് അവിടെ ഈ തൊടിയിലുണ്ടായിരുന്നതാണ്, റെഡിയാക്കി വളർന്നു വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്നതാണ്. അപ്പോൾ ഈ ഫിലോഡൻഡ്രൻ ഇവിടെ സെറ്റ് ചെയ്യലും ഇന്ന് 9-ാമത്തെയും 10-ാമത്തെയും അതിഥിയെ കൊണ്ടുവന്ന നിരക്കിലാണ് ഇന്നത്തെ വിഷയം. എങ്ങനെയായാലും എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നമ്മളെ 10-ാമത്തെ അതിഥി ഒരു പ്രധാനപ്പെട്ട അതിഥിയാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ബെല്ലൈക്കൻ അടിക്കണം, ഓളൊന്ന് ബട്ടൺ അടിക്കണം, കമൻ്റ് എല്ലാവരും കമൻ്റ് കറക്റ്റായിട്ട് കമൻ്റ് ചെയ്യണം. എല്ലാവർക്കും കഴിയുന്നത് ഞങ്ങൾ മറുപടി തരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കമൻ്റ് ചെയ്യൂ. അപ്പോൾ നമ്മൾ വെൽക്കം പ്ലാന്റൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ 9-ാമത്തെ അതിഥി പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, വൈറ്റ് ഫിഞ്ചസാണ്. വൈറ്റ് ഫിഞ്ചസ് ബ്രീഡേഴ്സിൻ്റെ അടുത്ത് നമ്മൾ ഒരു 4 പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അവർ കൊണ്ടുപോയിക്കോളാം പറഞ്ഞ് ഇപ്പോൾ ഒന്ന് വിളിച്ചപ്പോൾ ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈറ്റ് ഫിഞ്ചസിനെ കൊണ്ടുവന്ന് നമ്മൾ ഇതിൽ അതിഥിനെ, വൈറ്റ് ഫിഞ്ചസാണ് 9-ാമത്തെ അതിഥിനെ, നമ്മൾ ഇതിലാക്കാൻ പോവുകയാണ്. വൈറ്റ് പിഞ്ചസുകളെ നേരെ വിട്ടപ്പോൾ നേരെ ഒരു പിഞ്ചസ് പോയിട്ട് നമ്മൾ പോണ്ടിൽ പോയിട്ട് വീണു. പോണ്ടിൽ പോയി വീഴാൻ കാരണം എന്താ വെച്ചാൽ അവർക്ക് ഇങ്ങനെ വലിയ പാറലൊന്നും പാറി ശീലമില്ല, ചെറിയ കൂട്ടിൽ ഇങ്ങനെ കിടന്ന് ചെറിയ പാറൽ പാറി ശീലമേ ഉള്ളൂ. അപ്പോൾ അത് കാരണമാണ് ഇങ്ങനെ നേരെ പോയിട്ട് ഇങ്ങനെ ഇനി പാറി പാറി ഇങ്ങ് ശീലിച്ച് വന്നിട്ട് വേണം. ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ നല്ല ഉഷാറായിട്ടുണ്ട്. പിന്നീട് ഇതാ ഡയമണ്ടാവ് ഇപ്പോൾ 4-5 ദിവസമായപ്പോൾ നന്നായിട്ട് ഇണങ്ങിയിട്ടുണ്ട്, സൂപ്പറായിട്ട്. അവരിപ്പോൾ ഇതിലെ ഒരു മെയിൻ ആളുകളാണെന്ന രീതിയിലാണ് അവരെ നടത്തും പാറലൊക്കെ. ഇതാണ് നമ്മുടെ പ്രധാന അതിഥി. ഇവരെ നമ്മൾ ബ്രീഡേഴ്സിൻ്റെ അടുത്ത് ഏൽപ്പിച്ചത് തന്നെ ആയിരുന്നു. ആഫ്രിക്കൻ ലവ് ബേഡാണ്, ക്രിമിനോ ഗ്രാൻഡ് പീച്ച്, ഇങ്ങനെ രണ്ടായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ജോഡിയാണ്. ഇവർ ഒരു തവണ മുട്ട ഇട്ടതാണ്, എന്നിട്ടിപ്പോൾ 2 ഗിയാറായിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെ നമ്മൾ ഇതിൽ ആക്കുകയാണ്. ഇതാണ് ഗ്രീൻ പീച്ച്, ഇത് ക്രിമിനോ. ക്രിമിനോ ഇപ്പോൾ ഇതിങ്ങനെ അവരിങ്ങനെ പുറത്തേക്ക് പോകാൻ പറ്റുമെന്ന് നെറ്റിൽ ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്.
അപ്പോഴേക്കും ഗ്രീൻ പീച്ച് ഇങ്ങോട്ട് പൈപ്പിലേക്ക് പോകുന്നു, ക്രിമിനോ നെറ്റിലേക്ക് വന്നു, നെറ്റിലേക്ക് വന്ന് ഇങ്ങനെ പുറത്തേക്ക് പോകാൻ പറ്റുമോ നോക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പാറി ഇവർക്ക് ഇപ്പോൾ ശീലാവുന്നുണ്ട്. കുറച്ച് നേരം ഇങ്ങനെ അവിടെയും ഇവിടെയും പോയി ഇടിക്കുകയായിരുന്നു അവരിങ്ങനെ പാറുമ്പോൾ, അവർക്ക് കൂട് ഇങ്ങോട്ട് പരിചയമായി വരുന്നേ ഉള്ളൂ. ഇപ്പോൾ നല്ല ഉഷാറായിട്ട് ഇങ്ങനെ പാറി നടക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളെ ക്ഷണിക്കാത്ത ഒരു അതിഥി ഇവിടെ വന്നിട്ടുണ്ട്. ഒരു ചെറിയ ഒരു തവളക്കുഞ്ഞിനെ ഇതാ നമ്മളെ വടന്മാർ വേട്ടയാടി പിടിക്കുകയാണ്. പിടിച്ചതാ കൊത്തി കൊന്നു, കൊന്ന പോലെ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കാടകളെ ഇതിൽ നിർബന്ധമാണ് വേരക്കകത്ത് എന്ന് പറയാൻ കാരണം. കാടകൾ ഇതിപ്പോൾ ഈ ചെറിയ തവളക്കുഞ്ഞുങ്ങളൊന്നും നമുക്ക് കാണാൻ കഴിയില്ല, അവർ കണ്ടുപിടിക്കും. അപ്പോൾ ഈ പെട്ടെന്ന് ഇങ്ങനെ ഓടി എല്ലാം കൂടി ഒരു ഭാഗത്തേക്ക് ഓടി ചെല്ലുന്നത് കണ്ടപ്പോഴാണ് നമ്മൾ ശ്രദ്ധിച്ചത്, കാടകൾ എവിടേക്കാണ് ഓടുന്നത്. അപ്പോഴാണ് ഒരു തവളക്കുഞ്ഞാണെന്ന് മനസ്സിലായത്. അപ്പോൾ തവളക്കുഞ്ഞിനെ ഇവർ സൂപ്പാക്കിയിട്ടുണ്ട്. പിന്നത് നമ്മൾ ഫിൽറ്റർ വെക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിരുന്ന ഒരു സ്റ്റാൻഡാണ്. ആ സ്റ്റാൻഡിൽ ഞാനൊരു പാത്രത്തിൽ വെള്ളമൊക്കെ വെച്ച് കൊടുത്തപ്പോൾ സൺബാത്തൊക്കെ ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഇവർക്ക് നല്ല സന്തോഷമായിട്ടുണ്ട്. അങ്ങനെ വെള്ളം വെച്ച് കൊടുത്തപ്പോൾ ഇറങ്ങി കുളിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. നമ്മുടെ 10-ാമത്തെ അതിഥിയായ ആഫ്രിക്കൻ ലവ് ബേഡുകളൊക്കെ വന്ന് അവരൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ ഇതാ നമ്മുടെ അങ്കോരകൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ, അവർക്ക് ഞാനിന്ന് തീറ്റ ഇട്ട് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അവർ തേടി പിടിച്ചിട്ട് ഇലകളൊക്കെ ഇവിടെ ഉണ്ട്, എന്നാലും അവരെ ഈ തീറ്റ തേടി പിടിച്ചിട്ട് അവരിതാ ഈ സ്റ്റാൻഡിൻ്റെ മുകളിലൊക്കെ കയറിയിട്ട് അവരത് കണ്ടുപിടിച്ച് എടുത്ത് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെയായാലും അത് വല്ലാത്തൊരു നല്ല രസമുള്ള ഒരു കാഴ്ചയായി. അവരപ്പോഴേക്കും പെട്ടെന്ന് കയറി എടുത്ത് കഴിക്കാൻ തുടങ്ങി അവരെ സമയമായപ്പോൾ.
ഇതോടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.